ദക്ഷിണ കൊറിയയിൽ നടന്ന ഹാലോവീൻ ആഘോഷത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട 149 പേർ മരിച്ചു. സോളിലെ ഇറ്റാവ നഗരത്തിലാണ് ദുരന്തമുണ്ടായത്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. കൂടുതൽ വിവരങ്ങളുമായി ഉമൈബാൻ ചേരുന്നുണ്ട്. ഉമൈബാൻ, എങ്ങനെയാണ് ഇത്രത്തോളം പേർ മരിക്കാനുണ്ടായ ഒരു അപകടമുണ്ടായത്? കോവിഡിനൊക്കെ ശേഷം നടക്കുന്ന ഹാലോവീൻ ആഘോഷമാണ്, അതുകൊണ്ട് തന്നെ അത്രത്തോളം തിരക്കുണ്ടായിരുന്നു. എന്തായാലും അതിരാവിലെ തന്നെ ഒരു ദുരന്ത വാർത്തയാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. ദക്ഷിണ കൊറിയയിലെ തലസ്ഥാന നഗരമായ സോളിൽ, അതിൽ അവിടെ ഇറ്റാവോൺ നഗരത്തിലാണ് ഈ ദുരന്തം. 149 പേരാണ് ഈ ഹാലോവീൻ ആഘോഷ ചടങ്ങിനിടെ നടന്ന തിക്കിലും തിരക്കിലും പെട്ടൊക്കെ മരിച്ചത്. ഈ പ്രധാനമായിട്ടും ഈ ഹാലോവീൻ ആഘോഷ ചടങ്ങ് നടക്കുന്ന ഹാമിൽട്ടൺ ഹോട്ടലിലേക്ക് ആളുകളൊക്കെ തിരക്കി അങ്ങോട്ട് തള്ളിക്കയറുകയായിരുന്നു. ഈ ഇറ്റാവോൺ നഗരമാണെങ്കിൽ നിറയെ കടകളുണ്ട്, ഒപ്പം തന്നെ ഇടുങ്ങിയ തെരുവുകളാണ്. പക്ഷേ ഈ നേരത്തെ മരിയ സൂചിപ്പിച്ച പോലെ തന്നെ 2 വർഷം കഴിഞ്ഞെത്തുന്ന ഹാലോവീൻ ആഘോഷമാണ്. അതുകൊണ്ട് തന്നെ ആളുകളുടെ സംഖ്യ 100,000+ പേരാണ് ഈ പറഞ്ഞ ഇറ്റാവോൺ നഗരത്തിൽ തിങ്ങി നിറഞ്ഞത്. ഈ ആളുകൾ ഇത്രമാത്രം ക്രമാതീതമായി എത്തുകയും ഇടുങ്ങിയ തെരുവാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതുകൊണ്ട് തന്നെ ആ ഇടുങ്ങിയ തെരുവിലൂടെ ആളുകൾ ഒരുമിച്ച് കയറി ഈ ഹാമിൽട്ടൺ ഹോട്ടലിലേക്ക് എത്താനുള്ള, വളരെ പെട്ടെന്ന് എത്താനുള്ള ആ ഒരു തിക്കിലും തിരക്കിലും പെട്ടാണ് ഇത്രയും മരണമുണ്ടായിരിക്കുന്നത്. 149 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഈ പലർക്കും ശ്വാസം കിട്ടാതെ, അതുപോലെ തന്നെ ഹൃദയസ്തംഭനം. ഈ സമൂഹ മാധ്യമങ്ങളിൽ പല ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ഈ കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകിയൊക്കെ ആളുകൾ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. പ്രാദേശിക സമയം ഇന്നലെ രാത്രി 10:30 കൂടിയാണ് ഈ ദുരന്തം ഉണ്ടാകുന്നത്. ഹാമിൽട്ടൺ ഹോട്ടലിലേക്ക് തിരക്കി കയറിയ ആളുകളൊക്കെ ഈ ഒന്നിനു പുറകെ ഒന്നായിട്ട് ആളുകൾ കൂട്ടത്തോടെ ഇരച്ചെത്തി ഈ ആളുകളെ നിയന്ത്രിക്കാൻ വളരെ പാടുപെടേണ്ട അവസ്ഥയുണ്ടായി. അങ്ങനെ ഇറ്റാവൂർ നഗരത്തിൽ ഈ കടകളുണ്ട്, ഒപ്പം ഈ തെരുവുകളുണ്ട്, ഇടുങ്ങിയ വീഥികളാണ്. അതുകൊണ്ട് തന്നെ ആളുകളെ ഈ പറഞ്ഞ പരക്കം പാച്ചിലൊക്കെ തിക്കിലും തിരക്കിലും പെട്ട് പലർക്കും ശ്വാസം കിട്ടാതെ പിടയുന്ന ദൃശ്യങ്ങൾ വരെ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ ദുരന്ത നിവാരണ സേന, ഒപ്പം തന്നെ അവിടുത്തെ നാട്ടുകാരൊക്കെ എല്ലാവരും കൂടെ ഒത്തുചേർന്നാണ് ഇത്രയും രക്ഷാപ്രവർത്തനം നടത്തിയത്. 149 പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, 86 പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ഈ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. കാരണം ഈ പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. എന്തായാലും പ്രസിഡന്റ് ഈ ആശുപത്രികളിൽ ഇവർക്ക് വേണ്ട ചികിത്സാ സഹായം ഉറപ്പാക്കാനും, ഒപ്പം തന്നെ ഇതിൽ അന്വേഷണം പ്രഖ്യാപിച്ചും ഉത്തരവിട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇത്ര വലിയൊരു ആഘോഷ ചടങ്ങ് നടക്കുമ്പോൾ അവിടേക്ക് ഇത്രയും പേർ എത്തിയത് എന്നതിനെക്കുറിച്ചൊക്കെ, ഒപ്പം സുരക്ഷ ഇല്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷണത്തിനായിട്ട് ഇപ്പോൾ പ്രസിഡന്റ് ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷേ ഈ ആഘോഷത്തിലേക്ക് എത്തുമ്പോൾ, ഈ 2 വർഷത്തിന് ശേഷം, കോവിഡിന് ശേഷം നടക്കുന്ന ആഘോഷമാണ്, ഇത്രയും പേർ അവിടെ ഉൾക്കൊള്ളുമായിരുന്നില്ല. എന്നിട്ടും ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യങ്ങളിലൊക്കെ വിശദമായിട്ടുള്ള അന്വേഷണം നടത്താനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടായപ്പോൾ എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചു. ഈ വലിയൊരു മെഡിക്കൽ സംഘം എത്തി. 140 ആംബുലൻസുകളാണ് അവിടെ സജ്ജമാക്കിയത്. ഒപ്പം തന്നെ ഈ നാട്ടുകാരൊക്കെ ചേർന്നുള്ള രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് ഈ മരണസംഖ്യ ഇപ്പോൾ 149 എത്തിക്കാൻ കഴിഞ്ഞത്. പക്ഷെ മരണസംഖ്യ ഇനിയും ഉയരും എന്നുള്ളൊരു ആശങ്കപ്പെടുത്തുന്ന വാർത്തകളും വരുന്നുണ്ട് മരിയ. ഉമൈബാൻ, ഈ ദൃശ്യങ്ങളിലൊക്കെ കാണുന്നു മനുഷ്യരുടെ അടിയിൽ കിടക്കുന്നവരെ വലിച്ച് എഴുന്നേൽപ്പിച്ച് കൃത്രിമ ശ്വാസം നൽകുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അവിടുത്തെ രക്ഷാപ്രവർത്തനം പൂർണ്ണമായും അവസാനിച്ചു? അങ്ങനെ പറയാനായിട്ടില്ല മരിയ. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ ദൃശ്യങ്ങളിൽ പലരും ഈ ഹാമിൽട്ടൺ ഹോട്ടലിന് മുന്നിൽ ഈ മൃതദേഹങ്ങൾ ചിതറിക്കിടക്കുന്ന കാഴ്ച വളരെ ഭയാനകമായ, ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു ആനന്ദത്തിൽ, ആഹ്ലാദത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു ജനത വളരെ പെട്ടെന്ന് തന്നെ ഈ മരണ വാർത്ത കേട്ട് സ്തംഭിക്കുന്ന അവസ്ഥ. ഈ പറഞ്ഞ ഹാലോവീൻ ആഘോഷത്തിന് വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ ഒരു വശത്ത് നടക്കുന്നതിനിടെ അങ്ങോട്ട് അത് കാണാനെത്തിയ, അല്ലെങ്കിൽ അതിലേക്ക് ഈ ആഹ്ലാദത്തിൽ പങ്കുചേരാനെത്തിയ ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ദുരന്തത്തിന് ഇരയാകേണ്ടി വരിക. അവിടേക്ക് തടിച്ചുകൂടിയ നിരവധി പേർ ഈ ദുരന്തത്തിന് സാക്ഷികളാകേണ്ടി വരിക. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ രക്ഷാപ്രവർത്തനം ഇപ്പോൾ പ്രസിഡന്റ് കൂടി ഇടപെട്ടുകൊണ്ട്, ഈ ആശുപത്രികൾ വളരെ നേരത്തെ തന്നെ ഈ അപകടമുണ്ടായി എന്നറിഞ്ഞപ്പോൾ തന്നെ ആശുപത്രികളിലേക്ക് വിവരം കൈമാറുന്നു, അവിടെ മെഡിക്കൽ സംഘത്തേക്ക് അയക്കുന്നു, ഒപ്പം 140 ആംബുലൻസുകൾ എത്തുന്നു, ദുരന്ത നിവാരണ സേന എത്തുന്നു, ഈ ആശുപത്രികൾക്ക് നേരത്തെ നിർദ്ദേശം നൽകുന്നു. ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള ക്രമീകരണങ്ങൾ
ഏർപ്പെടുത്തണമെന്ന്. അപ്പോൾ ഈ രീതിയിൽ ഒരു ദുരന്തം അപ്രതീക്ഷിതമായി ഉണ്ടായെങ്കിലും വളരെ കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇടപെടൽ അവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒപ്പം പ്രാദേശിക തലത്തിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും മെഡിക്കൽ സംഘത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. 149 പേരുടെ മരണം നിലവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 86 പേർക്കാണ് ഗുരുതര പരിക്കേറ്റിട്ടുള്ളത്. പക്ഷേ ഇതിൽ 19 പേരുടെ പരുക്ക് ഗുരുതരമാണ്. ഇവർ ഒരുപക്ഷെ മരണപ്പെടാനുള്ള സാധ്യതയും കൂടുതലാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഹൃദയ സ്തംഭനം ഒപ്പം തന്നെ ശ്വാസ തടസ്സം ഒക്കെ ഈ മരണത്തിന് കൂടുതൽ ഇടയാക്കിയിരിക്കുന്നത്. കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്ന കാര്യങ്ങളിലൊക്കെ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷേ ഇന്നലെ രാത്രി പത്രയ്ക്ക് നടന്നതാണ്. പക്ഷേ ആരെങ്കിലും അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ? നേരത്തെ പറഞ്ഞതുപോലെ ഇടുങ്ങിയ തെരുവാണ്, നിരവധി കടകളുണ്ട്. ആരെങ്കിലും ഈ കാണാൻ മറിയത്തുണ്ടോ എന്നുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. ആഘോഷങ്ങൾക്കിടെ തിക്കിലും തിരക്കിലും പെട്ട 149 പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. വിവരങ്ങൾ നൽകിയത് ഉമൈബാൻ.